ഐശ്വര്യം നിറഞ്ഞ ഓണക്കാലത്തിന്റെ സ്മരണ പുതുക്കി വീണ്ടും ഒരു പൊന്നോണം വന്നെത്തിയിരിക്കുന്നു. ഓണം എന്നും മനസ്സിലേക്ക് ഓടിയെത്തുന്ന നന്മ നിറഞ്ഞ ഒരു അനുഭവമാണ്. അതിന്റെ മാസ്മരികത വർണ്ണിക്കാൻ എളുപ്പമല്ല. മലയാളികളുടെ സംസ്ഥാനോത്സവമായ ഓണം ലോകത്തിന്റെ നാനാഭാഗത്തുമുള്ള മലയാളികൾ ജാതി മതഭേദമന്യേ ആഘോഷിക്കുന്നു. ചിങ്ങമാസത്തിലെ തിരുവോണനാള് തന്റെ പ്രജകളെ സന്ദർശിക്കാൻ മഹാബലി തമ്പുരാൻ എത്തുമെന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. ഓണം എന്ന് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന രണ്ട് കാര്യങ്ങളാണ് ഓണസദ്യയും ഓണപ്പൂക്കളവും. ഇവ രണ്ടും ഓണത്തെ കൂടുതൽ സ്വർഗീയമാക്കുന്നു. കൊറോണ എന്ന മഹാമാരി മൂലം ഇത്തവണത്തെ നമ്മുടെ ഓണം പകിട്ടോടെ ആഘോഷിക്കാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. അതിനാൽ മഹാബലി തമ്പുരാൻ വിഭാവനം ചെയ്തതുപോലെ കള്ളവും ചതിയുമില്ലാത്ത, സമൃദ്ധിയും സാഹോദര്യവും വിളങ്ങുന്ന, വിഭാഗീയത ഇല്ലാത്ത, നന്മകൾ നിറഞ്ഞ ഒരു നാടിനായി നമുക്ക് പ്രയത്നിക്കാം. എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയുടെയും സർവ ഐശ്വര്യങ്ങളുടെയും ഒരു പൊന്നോണം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർകാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലോ ഞാലാടും വണ്ണാത്തിക്കിളിയെ, നിന്നെ പുൽകാനായി കൊതിയൂറും മാരിക്കാറും. പൂവിളിയെ വരവേൽക്കു ചിങ്ങനിലാവിൻ വൃന്ദാവൻ, തിരുവോണമേ വരുകില്ലേ നീ. തിരുവോണ സദ്യയൊരുക്കാൻ മാറ്റേറും കൊടിയുടുത്ത് തുമ്പിപ്പെണ്ണേ, അണയില്ലേ നീ. തിരുമുറ്റത്തോരോ കോണിൽ നിൽക്കുന്ന മുല്ലേ നീ, തേൻ ചിരിയാലേ പൂ ചൊരിയൂ നീ. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർകാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലോ ഞാലാടും വണ്ണാത്തിക്കിളിയെ, നിന്നെ കൊൽകാനായി കൊതിയൂറും മാരിക്കാറും. തിരുവോണ നാളിൽ മുറ്റത്ത് പൊന്നോഞ്ഞാലാടുന്ന നേരത്ത് മന്ദാരപ്പൂന്തേനും കൊണ്ട് പൊന്നാരത്തുമ്പി വന്നേ. തിരുവോണ നാളിൽ മുറ്റത്ത് പൊന്നോഞ്ഞാലാടുന്ന നേരത്ത് മന്ദാരം
കളിയാടും നാടേ നിൻ തുഞ്ചത്ത് പാട്ടിന്